സംസ്ഥാന സർക്കാരിന്റെ ലഹരിവിരുദ്ധ മാസാചരണത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും കേരള പോലീസിന്റെ യോദ്ധാവ് കേരള എക്സൈസിന്റെ വിമുക്തി എന്നീ കാമ്പയിനുകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടും യുവകൗമാരങ്ങളിൽ ലഹരിവിരുദ്ധ അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ അന്തിക്കാട് മഹല്ല സംരക്ഷണ സമിതിയും സമിതി യൂത്ത് വിംഗും ചേർന്ന് അന്തിക്കാട് കെജിഎം സ്കൂൾ അങ്കണത്തിൽ ലഹരിവിരുദ്ധ സെമിനാർ സംഘടിപ്പിച്ചു. അന്തിക്കാട് എക്സൈസ് സിവിൽ ഓഫീസർ സെബാസ്റ്റ്യൻ ഉദ്ഘാടനം നിർവഹിച്ചു. അന്തിക്കാട് മഹല്ല സംരക്ഷണ സമിതി പ്രസിഡന്റ് അബ്ബാസ് പാലത്തിങ്ങൽ അധ്യക്ഷത വഹിച്ചു. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജ്യോതിരാമൻ ലഹരിവിരുദ്ധ സന്ദേശം നൽകുകയും ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ആരോഗ്യ വിഷയ സമിതി കൺവീനർ കെ കസീമ ലഹരിയുടെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്തു. അന്തിക്കാട് പോലീസ് സബ് ഇൻസ്പെക്ടർ ഹരീഷ്, പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശരണ്യ രജീഷ്, കെജിഎം സ്കൂൾ പ്രധാന അധ്യാപകൻ ജോഷി ഡി കൊള്ളന്നൂർ, മഹല്ല സംരക്ഷണ സമിതി സെക്രട്ടറി ഷുബീർ അന്തിക്കാട്, സമിതി യൂത്ത് വിംഗ് കൺവീനർ അഡ്വക്കേറ്റ് മുഹമ്മദ് സാബിത്ത് എന്നിവർ സംസാരിച്ചു. സമിതി മുഖ്യ രക്ഷാധികാരി ഉമ്മർ എടയാടി, രക്ഷാധികാരികളായ ഷാഹുൽ അന്തിക്കാട്, ഉസ്മാൻ പുതുമനക്കര, മുഹമ്മദ് അലി രായമ്മരക്കാർ, സമിതി GCC കോർഡിനേറ്റർ നാസർ അന്തിക്കാട്, ട്രഷറർ മൊയ്തീൻ ഷാ, അംഗങ്ങളായ ഷാജഹാൻ, അന്തിക്കാട് റഷീദ്, സുലൈമാൻ, ആഷിഖ് വഹാബ്, ജലീൽ ഷാനവാസ്, മുസ്തഫ, കൈപ്പള്ളി താജുദ്ദീൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇവിടെ അന്തിക്കാട് മഹല്ല് സംരക്ഷണ സമിതി യൂത്ത് ക്ലബ്ബ് ഭാരവാഹികളും അംഗങ്ങളും എല്ലാവരും ചേർന്ന് ഇങ്ങനെ ഒരു സംരംഭം നടത്തുന്നതിന് നിങ്ങളെല്ലാവരെയും അഭിമാനത്തോടുകൂടി അഭിനന്ദിക്കുകയാണ്. നിങ്ങൾ തന്നെ ഒരു കൈയടി നിങ്ങൾക്ക് ആത്മാർത്ഥമായി. അതിന് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഭാഗത്തു നിന്നും പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും എല്ലാ സംഘടനകളുടെ ഭാഗത്തു നിന്നും ഉള്ള അഭിനന്ദനമാണ് ഞാൻ പറയുന്നത്.